കൊല്ലം വെളിച്ചിക്കാലയിൽ ഇന്നലെ രാത്രി നടന്ന കൊലപാതകം നടന്ന സ്ഥലത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതാ ആ കുത്തേറ്റ് മരിച്ച നവാസ് സഞ്ചരിച്ച വാഹനമാണ്. ഈ നവാസ് ഇവിടെ എത്താനുള്ള കാരണം നവാസിൻ്റെ സഹോദരനെ ഇന്നലെ ഒരുപറ്റം ആളുകൾ മർദ്ദിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്യാനായിരുന്നു നവാസ് ഇന്നലെ രാത്രി 9:30 ഇവിടെ എത്തിയത്. വലിയൊരു ആൾക്കൂട്ടത്തിലേക്കായിരുന്നു നവാസ് ബൈക്ക് ഓടിച്ചെത്തിയത്. ഇതിനുശേഷം നവാസും ഇവരുമായി വാക്കുതർക്കത്തിലാവുന്നു. കയ്യിലുണ്ടായിരുന്ന കത്തി സദ്ദാം എന്ന ആൾ കത്തിയെടുത്ത് വീശുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കഴുത്തിനാണ് കുത്തേറ്റത്. ഈ പ്രതികളടക്കം 4 പേർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേർ പിടിയിലാകുകയും ചെയ്തത്. വെളിച്ചിക്കാല സ്വദേശികളായ സദ്ദാം, ഷെഫീഖ്, അൻസാരി, നൂറുദ്ദീൻ എന്നിവരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലായിരിക്കുന്നത്. ഇവരെ പിടികൂടുന്ന ദൃശ്യങ്ങളടക്കം റിപ്പോർട്ടർ ടിവിക്ക് ലഭിച്ചു. ഇന്നലെ ബീച്ചിൽ നിന്ന് ഇന്ന് പുലർച്ചെയാണ് സദ്ദാമിനെ കൺട്രോൾ റൂം പോലീസ് പിടികൂടുകയും ചെയ്തത്. നമുക്ക് ഈ സ്ഥലത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഈ സംഭവത്തെക്കുറിച്ചും ഇവിടുത്തെ ആളുകൾ തന്നെ വിശദീകരിക്കുന്നു. ഈ സ്ഥലം ഇങ്ങനെ ലഹരി അടിക്കുന്ന ആൾക്കാർ വന്ന് കൂടുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല ഇവിടെ നമ്മൾ മുമ്പ് തെരുവുകൾക്ക് കത്താത്തതൊക്കെ വാർത്ത നൽകുക ചെയ്തിരുന്നു. ഇപ്പം ഈ പ്രദേശം എങ്ങനെയാണ്? ഈ ജംഗ്ഷനെ സംബന്ധിച്ച് അങ്ങനൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമുള്ള ജംഗ്ഷനല്ല. പിന്നെ ഈ പറയപ്പെട്ട വ്യക്തികൾ ഇവിടുന്ന് ഏതാണ്ട് 1 കിലോമീറ്റർ മാറി കിഴക്കങ്ങാട് താമസിക്കുന്ന ആളുകളാണ്. അവർക്ക് ഇതേപോലെ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ള ആളുകളാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അല്ലാതെ ഇന്നലെ ഇവിടെ നടന്നെങ്കിലും അവരിവിടെ വന്ന് തങ്ങുന്ന ആളുകളുമല്ല. അവരിവിടുന്ന് 1 കിലോമീറ്റർ ബാക്കിലാണ് പൊതുവേ തങ്ങുന്നത്. ഇന്നലെ ഈ മരണപ്പെട്ട നവാസിൻ്റെ അനിയൻ ഒരു പാലുകാച്ചി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ വെച്ചുണ്ടായ ഒരു ചെറിയ തർക്കവും പ്രശ്നവും, അത് കഴിഞ്ഞു നബീൽ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ട് കൊടുക്കാൻ പോയ സമയത്ത് എന്താണ് ഇവിടെ നടന്നതെന്നറിയാനാണ് നവാസ് ഇവിടെ വരുന്നത്. നവാസിൻ്റെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അങ്ങനെയാണ് ഇവിടെ വെച്ച് ഈ സംഭവം നടക്കുന്നത്. പ്രതികൾ അറിയുന്ന ആളുകളാണ്? ആ, ഇവിടെ ഉള്ള ആളുകൾ തന്നെ, ഇവിടെ അടുത്തുള്ള ആളുകൾ തന്നെ. ആ, കേസുകളിലെ പ്രതികളായ സ്ഥലം എങ്ങനെയാണ്? സ്ഥലം വെളിച്ചിക്കാല എന്ന് പറയുന്നത് നല്ലൊരു സ്ഥലമാണ്. എല്ലാവർക്കും ജീവിക്കാൻ പറ്റിയ ഒരു മേഖലയായിരുന്നു. കാര്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പല ജാതിക്കാരുണ്ടെങ്കിൽ പോലും ഒന്നായിട്ട് സ്നേഹിച്ച്. ചോദിക്കാനുള്ള കാരണം, അതായത് വെളിച്ചിക്കാല അങ്ങാടിയിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് ഇവർ തമ്പടിച്ചതുകൊണ്ടുള്ള ചോദ്യം? ഈ ഭാഗത്ത് അങ്ങനെ തമ്പടിക്കുന്ന മേഖലയല്ല. ഇവർ തമ്പടിക്കുന്ന മേഖലയെന്ന് പറയുമ്പോൾ TV ഹോസ്പിറ്റലിന് അപ്പുറത്തോട്ടാണ്. അപ്പുറത്തൊരു സർക്കാർ ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ആ ഹോസ്പിറ്റലിന് അപ്പുറത്തോട്ടാണ് ഇവർ തമ്പടിക്കുന്നത്. ഈ തമ്പടിച്ച ആൾക്കാർ ഇവിടെ വന്നത് വെള്ളം കുടിക്കാൻ എന്തോ ആവശ്യത്തിന് വന്നേ. പക്ഷേ ഇവരെ കയ്യിലൊക്കെ ടൂൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അനിയൻ്റെ വിഷയത്തിൽ ചേട്ടൻ ജസ്റ്റ് തിരക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ തിരക്കാൻ വന്ന വ്യക്തിയെ തിരക്കിക്കൊണ്ടി വന്ന സമയത്ത് അടിക്കുകയും ഇതേപോലെ മാരകായുധം കൊണ്ട് കുത്തുകയും ചെയ്ത് കുത്തുകൊണ്ടാൾ ഈ കടയ്ക്കകത്ത് ഓടിക്കയറി. അപ്പോൾ അത് വിഷ്വലുണ്ടല്ലേ. അപ്പോൾ ഇപ്പോൾ ഈ ചേട്ടൻ സ്ഥലത്ത് ഉണ്ടായിരുന്നു? രാത്രി സ്ഥലത്തില്ലായിരുന്നു. നമ്മൾ പറഞ്ഞു കേട്ട അറിവാണ്. നമുക്ക് ഈ ഓടി കടയ്ക്കകത്ത് കയറി അവിടെ ഒമ്മറ്റ് ചെയ്ത് വീണത്. അവിടെ ബോധം കെട്ട് വീണ ആള് രക്തം ഛർദ്ദിച്ചിരുന്നു. രക്തം വന്നെന്ന് കണ്ട ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇവിടെ ദൃക്സാക്ഷികളുണ്ട്. സ്പോട്ടിൽ തന്നെ മരിച്ചു? സ്പോട്ടിൽ മരിച്ചെന്നാണ് പറയുന്നത്. എങ്ങനെ ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകുന്ന വഴിക്ക് തന്നെ മരണപ്പെട്ടെന്നാണ് ഇവിടെ എല്ലാവരും പറയുന്നത്, അറിയാൻ കഴിഞ്ഞത് നമുക്ക്. പ്രതികളെ ഇപ്പോൾ പോലീസ് പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ആ, പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. 4 പേരെയാണ് പ്രതികളെ, 4 പ്രതികളെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഈ 4 പ്രതികൾക്കും ലഹരി കേസുകൾ അടക്കമുള്ള കേസുകളിൽ ബന്ധപ്പെട്ട ആളുകളാണെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. പോലീസും ഇതുമായി സംബന്ധിച്ച കൂടുതൽ ചോദ്യം ചെയ്യലുകൾ നടത്തി വരികയാണ്. എന്തായാലും 4 പേരുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നവാസെത്തിയ ബൈക്കാണ്. ഈ സ്ഥലം ഇപ്പോഴും പോലീസ് വലയത്തിൽ ആക്കിയിട്ടാണ്. ക്രൈം സ്പോട്ടാണ് ഈ സ്ഥലത്ത്. ക്രൈം സ്പോട്ടിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുകയും ചെയ്യുന്നത്. ഇവിടെ വെച്ചിട്ടായിരുന്നു ഇന്നലെ ഈ വലിയൊരു ആൾക്കൂട്ടത്തിലേക്ക് ഇവിടേക്ക് നവാസ് എത്തുന്നതും നവാസിനെ കൊല്ലുന്നതും കുത്തുന്നതൊക്കെ. നമുക്ക് ലഭിച്ചിരിക്കുന്ന CCTV വിഷ്വൽസ്, ഈ റോയൽ ബേക്കറിയുടെ CCTV വിഷ്വൽസിൽ നിന്നാണ് ഈ, അതായത് ഇവിടെ അക്രമം നടക്കുന്നതടക്കമുള്ള ദൃശ്യങ്ങൾ ലഭിച്ചത്. ഈ ഈ ബേക്കറിയിലെ CCTV ദൃശ്യങ്ങൾ, അത് പോലീസിന് വലിയ ഗുണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രതികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അതായത് പ്രതികൾ മറ്റേതെങ്കിലും ക്രൈമുകളിൽ, ഈ ലഹരി അല്ലാതെ മറ്റേതെങ്കിലും കുറ്റകൃത്യങ്ങളിൽ ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളടക്കം പോലീസ് ശേഖരിച്ച് വരികയാണ്. കൂടുതൽ ആളുകൾ, അതായത് വലിയൊരു ആൾക്കൂട്ടമായതുകൊണ്ട് ഇപ്പോൾ 4 പേർ മാത്രമാണ് പിടിയിലായിട്ടുള്ളത്. മറ്റുള്ളവരെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് തുടരുകയാണ്. കണ്ണനല്ലൂർ പോലീസാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്.